ജീവനേകും പുതുമന്ന സഹോദരങ്ങളെ, ഇന്നത്തെ ധ്യാന ചിന്ത വചനത്തിലേക്ക് ചെവി ചായ്ക്ക എന്നതാണ്. സദൃശവാക്യങ്ങൾ അഥവാ സുഭാഷിതങ്ങൾ 4-ാം അധ്യായം 20 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. മകനെ, എന്റെ വചനങ്ങൾക്ക് ശ്രദ്ധ തരിക, എന്റെ മൊഴികൾക്ക് നിന്റെ ചെവി ചായ്ക്ക. അവ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത്. നിന്റെ ഹൃദയത്തിന്റെ നടുവിൽ അവയെ സൂക്ഷിച്ചു വെക്കുക. അവയെ കിട്ടുന്നവർക്ക് അവ ജീവനും അവരുടെ സർവ്വദേഹത്തിനും സൗഖ്യവും ആകുന്നു. POC ബൈബിളിൽ നിന്നും ഈ ഭാഗം ഉദ്ധരിക്കുന്നു. മകനെ, എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക, എന്റെ മൊഴികൾക്ക് ചെവി തരിക. അവ നിന്റെ ദൃഷ്ടിപഥത്തിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കട്ടെ. അവ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. എന്തെന്നാൽ അവയെ ഉൾക്കൊള്ളുന്നവന് അവ ജീവനും അവന്റെ ശരീരത്തിന് ഔഷധവുമാണ്. ദൈവത്തിന്റെ വചനം മാത്രമാണ് നമുക്ക് സത്യത്തിന്റെ പ്രകാശനം നൽകുന്നതും ജീവന്റെ സ്രോതമായിരിക്കുന്നതും. അതിനാൽ ദൈവവചനം മനസ്സിലാക്കുന്നതിനും അതനുസരിച്ച് ജീവിക്കുന്നതിനുമായി നാം ദൈവവചനത്തിലേക്ക് ചെവി ചായ്ക്കണം. ചുറ്റുപാടും ഉള്ളവർ പറയുന്നതെല്ലാം കേൾക്കുന്നതിന് ചെവി ചായ്ച്ചാൽ നിങ്ങൾ വേഗത്തിൽ നിരാശരും നിരുത്സാഹിതരുമായി തീരും. നിങ്ങളുടെ ഹൃദയത്തിൽ മുളച്ചു വരുന്ന നിരാശയുടെ ചിന്തകളെ താലോലിച്ചാൽ നിങ്ങൾ സ്വയം അനുകമ്പ തോന്നുന്നവരും മനോവേദനയാൽ ഭാരപ്പെടുന്നവരും നിസ്സഹായകരുമായി തീരും. നിങ്ങളുടെ സാഹചര്യങ്ങളിലേക്ക് നോക്കുകയും മുമ്പിലുള്ള പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും വലുതായി കാണുകയും ചെയ്താൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നി മുമ്പോട്ട് പോകുന്നത് ഉപേക്ഷിക്കും. പ്രിയ സുഹൃത്തെ, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? കർത്താവേ, ഞാൻ എന്തു ചെയ്യണമെന്ന് എനിക്ക് ബുദ്ധിയും ആലോചനയും നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിന്റെ വചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. ദൈവവചനത്തിൽ കർത്താവ് നൽകിയിരിക്കുന്ന കൽപ്പനകളെയും ഉപദേശത്തെയും ശ്രദ്ധാപൂർവം സ്വീകരിക്കുക. അവ നിങ്ങളുടെ ദൃഷ്ടിയിൽ നിന്നും മാറിപ്പോകരുത്. പ്രത്യുത അവയെ ഹൃദയത്തിനുള്ളിൽ സൂക്ഷിക്കുക. കാരണം ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുമ്പോൾ അത് ജീവനും സർവ്വദേഹത്തിനും സൗഖ്യവുമായി തീരും. ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് നടക്കുന്നവർ നിരാശരായി ജീവിതത്തിൽ മടുപ്പുള്ളവരാകുന്നില്ല. ഏതു സാഹചര്യത്തിലും അവരുടെ ദൈവാശ്രയം അവരെ ഉറപ്പുള്ളവരും ധൈര്യശാലികളുമാക്കുന്നു. അതുകൊണ്ട് ദൈവവചനത്തിലേക്ക് ചെവി ചായ്ക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.